നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി. ഇതല്ലേ സ്വാമിയച്ചൻ പറഞ്ഞ മനോരഞ്ജന പുഷ്പം? അതെ, ഇതിങ്ങനൊക്കെ എങ്ങനെ കിട്ടി? അത്ഭുതമായിരിക്കുന്നല്ലോ. ഞാൻ രണ്ടാളെ കാട്ടിൽ വിട്ട് തിരക്കിയിട്ടും എനിക്ക് കിട്ടിയില്ല. പറയൂ, നിനക്ക് ഇതെങ്ങനെ കിട്ടി? പൗർണമിയാണെന്ന് അറിഞ്ഞ് ഞാൻ കാട്ടിനുള്ളിലേക്ക് ഈ പൂ തേടിപ്പോയി. അജ്ഞാതമായ ഏതോ ഒരു ശക്തി എനിക്ക് ഈ പൂ കാണിച്ചു തന്നു. ദേവിയെ ഇന്ന് അകത്തമ്മരും പ്രാർത്ഥിച്ച് പൂവ് പറിച്ചതും ഒരു സർപ്പം വന്ന് എന്നെ അവിടെ നിന്ന് ഓടിച്ചു. ദേവിയുടെ അനുഗ്രഹം കൊണ്ടാവാം എനിക്കൊരാപത്തും പറ്റിയില്ല. അതിശയമായിരിക്കുന്നു, നിനക്ക് ദേവിയുടെ അനുഗ്രഹമുണ്ട്. നാഥദൈവങ്ങളും നിന്നോട് കരുണ കാണിച്ചു. എല്ലാറ്റിലും ഉപരി കുട്ടന് രോഗം ഭേദമാവാനുള്ള യോഗം ഉണ്ടായിരിക്കണം. രോഗിക്ക് രോഗം മാറാനുള്ള യോഗം ഉണ്ടെങ്കിലേ ഈ പൂ ചികിത്സകന് കിട്ടൂ. എനിക്ക് വിശക്കണു. ഏഞ്ചൽ എന്തെങ്കിലും കുട്ടനെ കഴിക്കാൻ കൊണ്ടുവന്നണ്ടാ? ഞാൻ കുട്ടന് വേണ്ടി കൊണ്ടുവന്ന പൂവായത്. എന്നിട്ട് ഇത് എനിക്ക് തരണ്ട, എന്തിനാ താടിയപ്പൂപ്പന് കൊടുത്തേ? എനിക്ക് കളിക്കാൻ വേണം പൂപ്പ, പൂത്താ പൂപ്പ. ഇതേ കുട്ടന്റെ അസുഖം മാറ്റാനുള്ള മരുന്നാ. ഈ പൂ കൊണ്ട് ഔഷധ കൂടുണ്ടാക്കി മരുന്നാക്കി കുട്ടന് തരും. നിന്റെ മാലാഹ എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ ഈ അപൂർവ പുഷ്പം കൊണ്ടുവന്നത്? എനിക്ക് വേണ്ട, എനിക്ക് മരുന്ന് വേണ്ട, എനിക്ക് ഈ പൂ മതി. താടിപ്പൂപ്പ, ഈ മരുന്ന് കഴിച്ച കുട്ടന് വേഗം വിടുന്നു പോവാം. പിന്നെ കയ്പുള്ള ഒരു മരുന്നും കഴിക്കണ്ട. ആരും കുട്ടനെ മുറിയിൽ അടച്ചിടില്ല, എവിടെ വേണമെങ്കിലും പോവാം. അങ്ങനെയാണെങ്കിൽ ഞാൻ ഏഞ്ചലിനെ കൊണ്ടുപോവാ. വേഗം മരുന്ന് കഴിച്ച സുഖമായിട്ട് വാ, നാളെ തന്നെ നമുക്ക് പാർക്കിൽ പോവാം. എന്നാലും കുട്ടി, നിനക്ക് ഇതെങ്ങനെ സാധ്യമായി നോക്കുമ്പോ നാഗദൈവങ്ങളെ, പ്രകൃതീശ്വരി, അമ്മേ, എല്ലാം നിന്റെ തീരുമാനം. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.